വളരെ ഗൗരവത്തോടെ രാജ്യം 2 ദിവസമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുടെ വിവരത്തിലേക്കാണ് അടുത്ത് കിടക്കുന്നത്. വിഷമരുന്നിന് ഉത്തരവാദിയാര്? മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ച 2 കുട്ടികൾ കൂടി മരിച്ചു. ഇതോടെ മരണസംഖ്യ 14ആയി. സെപ്റ്റംബർ 2 മുതൽ അസാധാരണ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടും കാരണം കണ്ടെത്താൻ വൈകിയതാണ് ദുരന്തത്തിന് വഴിവെച്ചതെന്ന വിമർശനം ശക്തമാവുകയാണ്. വിവരങ്ങളുമായി വൈശാഖ് ഹരൻ ദില്ലിയിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. വൈശാഖ്, അമ്പരപ്പിക്കുന്നതാണ്. കൊച്ചു കുഞ്ഞുങ്ങളാണ്. ആരോഗ്യ പ്രശ്നം നേരത്തെ തിരിച്ചറിയേണ്ടതായിരുന്നു. മരണസംഖ്യ ഉയരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ? PG വളരെ ഗൗരവമായിട്ടുള്ള ഒരു സംഭവമായി ഇതിനോടകം തന്നെ ഇത് മാറിയിട്ടുണ്ട്. അതായത് സെപ്റ്റംബർ ആദ്യവാരം മുതൽ വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് ലക്ഷക്കണക്കിന് കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ നൽകിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ ഈ സംസ്ഥാനങ്ങളിൽ സർക്കാർ സ്ഥാപനങ്ങളിലൂടെയൊക്കെ തന്നെ വിതരണം ചെയ്ത മരുന്നുകൾ പരിശോധിച്ചതിലും കാര്യമായിട്ട് ഒന്നും കണ്ടെത്തിയില്ല എന്ന് 2 ദിവസം കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ, അതിലൊരു ദിവസം ഔദ്യോഗികമായി തന്നെ ഈ പ്രതികരണം വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഈ വിവരമറിഞ്ഞ് തമിഴ്നാട് സർക്കാർ നടത്തിയ പരിശോധനയിൽ ഒരു കാഞ്ചീപുരത്തെ ശ്രേഷൻ എന്ന ഫാർമ കമ്പനിയിൽ ഇത്തരത്തിൽ ഒരു ബാച്ചിൽ വളരെ പ്രശ്നങ്ങളുള്ളതായിട്ട്, കോൾഡ്രിഫ് എന്ന ഈ ഒരു കഫ് സിറപ്പിൽ വളരെ പ്രശ്നങ്ങളുള്ളതായിട്ട് കണ്ടെത്തിയത്. തൊട്ടു പിന്നാലെ കേന്ദ്ര സർക്കാരും ഊർജിതമായി നടപടികൾ എടുക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ ഇത് നിരോധിക്കുന്നു. ഏതായാലും ഈ സെപ്റ്റംബർ മാസം ആദ്യം മുതൽ ഇത്തരത്തിലുള്ള അസാധാരണമായിട്ടുള്ള മരണങ്ങൾ പ്രത്യേകിച്ച് മധ്യപ്രദേശിലെ ചിന്ദ്വാരയിലെ പെർസായി എന്ന മേഖലയിൽ അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ 9 മരണങ്ങൾ ആ മേഖലയിൽ മാത്രമാണ് മധ്യപ്രദേശിൽ റിപ്പോർട്ട് ചെയ്തതായിട്ട് പറയുന്നത്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അധികൃതർ എന്തെടുക്കുകയായിരുന്നു എന്നൊരു ചോദ്യം, ഒരു വിമർശനമൊക്കെ തന്നെ ഇതിനോടകം തന്നെ ഉയരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് 2 മരണങ്ങൾ കൂടി ചിന്ദ്വാര മേഖലയിൽ തന്നെ മധ്യപ്രദേശിൽ റിപ്പോർട്ട് ചെയ്തത്. അതോടുകൂടി ആകെ 12 മരണങ്ങളായി 11 മരണങ്ങളായി മധ്യപ്രദേശിൽ, 3 മരണങ്ങൾ രാജസ്ഥാനിലും. ഏതായാലും ഇതിനോടകം തന്നെ ഈ കോൾഡ്രിഫ് മരുന്ന് 5 സംസ്ഥാനങ്ങളിലായിട്ട് നിരോധിച്ചിട്ടുണ്ട്. ഈ അപകടം ഉണ്ടായ മധ്യപ്രദേശിലും അതുപോലെ തന്നെ രാജസ്ഥാനിലും, ഇതുകൂടാതെ മരുന്ന് ഉൽപ്പാദിപ്പിച്ച തമിഴ്നാട്, തൊട്ടു പിന്നാലെ കേരളം നിരോധിക്കുന്നതായിട്ട് അറിയിച്ചു. ഇപ്പോൾ തെലങ്കാനയും ഈ മരുന്ന് നിരോധിക്കുന്നതായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള മരുന്നുകൾ ഒന്നും നൽകേണ്ടതില്ലെന്ന് കേന്ദ്ര സർക്കാർ തന്നെ എല്ലാ സംസ്ഥാനങ്ങൾക്കുമായിട്ട് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി വ്യക്തമാകേണ്ട 2 പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്നുള്ളത്, ഈ മരണം സംഭവിച്ച മേഖലയിലേക്ക് സർക്കാർ ആശുപത്രികളിൽ നിന്നും സൗജന്യമായി വിതരണം ചെയ്യുന്ന പദ്ധതി പ്രകാരം തന്നെയാണോ ഈ മരുന്നുകൾ വിതരണം ചെയ്തത്? അത് വിതരണം ചെയ്തത് ഈ മരുന്നുകൾ തന്നെയാണോ എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, തമിഴ്നാട്ടിൽ 6 സംസ്ഥാനങ്ങളിലേക്കായിട്ട് വിതരണം ചെയ്യുന്ന 19 മരുന്നുകളുടെ സാമ്പിളുകൾ ഇതിനോടകം തന്നെ ശേഖരിച്ചിട്ട് കേന്ദ്ര ഏജൻസികളടക്കം പരിശോധനകൾ നടത്തുന്നുണ്ട്. ഈ പരിശോധനാ ഫലം എന്താണ് എന്നും വ്യക്തമാകേണ്ടതുണ്ട്. വിദഗ്ധരടങ്ങുന്ന, അതായത് വിവിധ സ്ഥാപനങ്ങളുടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വിദഗ്ധരടങ്ങുന്ന മൾട്ടി ഡിസിപ്ലിനറി സംഘം, അതായത് പൂനെ NIV അതുപോലെ തന്നെ ICMR, എയിംസ് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ എല്ലാം തന്നെ വിദഗ്ധരടങ്ങുന്ന ഒരു സംഘം ഇപ്പോൾ തന്നെ തമിഴ്നാടും അതുപോലെ തന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ പരിശോധനാ നിഗമനങ്ങൾ എന്താണ് എന്നീ കാര്യങ്ങളൊക്കെയാണ് ഇനി വ്യക്തമാകേണ്ടതുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം എന്നുള്ളത്, പ്രതിപക്ഷം വലിയ തോതിലുള്ള വിമർശനം ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരുകൾക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. മധ്യപ്രദേശിലെ ചിന്ദ്വാര എന്നുള്ളത് നമുക്കറിയാം, മുൻ മുഖ്യമന്ത്രി കമൽനാഥിൻ്റെ ഒക്കെ സ്വാധീന മേഖലയാണ്. കമൽനാഥ് പറയുന്നത് ബ്രേക്ക് ഓയിലും അതുപോലെ തന്നെ ആന്റി ഫ്രീസിംഗ് എലമെന്റുമായിട്ട് വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന ഈ വസ്തുവാണോ കുട്ടികൾക്ക് മരുന്നായി നൽകുന്നത് എന്ന് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് കമൽനാഥ് ഉയർത്തുന്നത്. AAPയും പ്രതിഷേധം തുടങ്ങിയിട്ടുണ്ട്. 48.6% ഈ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗിക്കുന്ന രാസവസ്തു ഈ മരുന്നുകളിൽ കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. PG. ശരി, വൈശാഖാരനാണ് വിശദാംശങ്ങൾ നൽകിയത്. ചുമമരുന്ന് കഴിച്ച 14 പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള ഗൗരവത്തോടുകൂടിയുള്ള വാർത്തയാണ് രാജ്യത്താകമാനം. കേരളത്തിലടക്കം ഇക്കാര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്.